ഷിയാബിന്റെ യാത്ര വീണ്ടും പ്രതിസന്ധിയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിനെ അതിജീവിച്ചുകൊണ്ട് ഏത് തരത്തിൽ മുന്നേറാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് ഗൗരവപരമായ രീതിയിൽ ഷിയാബ് ചിന്തിക്കപ്പെടുന്നത്. ഇവിടെ നിലവിലെ സമാനപരമായിരിക്കുന്ന ഒരു സാഹചര്യം തൊട്ട് മുമ്പ് ഇമ്രാൻഖാൻ വെടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ഏറെക്കുറെ ആ സമയത്ത് പ്രവേശനവും അതോടനുബന്ധിച്ച് പറയപ്പെട്ട യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും രൂപത്തിലെത്തിയ സമയത്തായിരുന്നു ഇമ്രാൻഖാന് നേരെ വധശ്രമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായത്. അപ്പോൾ പിന്നീട് കുറഞ്ഞ കാലം ഈ പ്രതിസന്ധിയൊക്കെ അതിജീവിക്കാൻ വേണ്ടി കാത്തിരിക്കുകയും ഏറെക്കുറെ അതിനൊരു രൂപം ഉണ്ടാവുകയും ഷായി ഇമാം അടക്കം തൊട്ടടുത്ത ദിവസം യാത്ര ആരംഭിക്കപ്പെടും എന്ന കാര്യം പ്രസ്താവനയിലൂടെ പറയപ്പെട്ടതൊക്കെ നമ്മൾ കേട്ടതാണ്. വീഡിയോയിലൂടെ അയാൾ ആ ഭാഗങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ പറയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടിങ്ങനെ ഇത്രയും സമയം മറഞ്ഞു നിൽക്കേണ്ടി വന്നു, രംഗത്ത് വരാത്തതിൻ്റെ കാരണം എന്താണ്, ഇനി എപ്പോഴാണ് യാത്ര തുടരുക, അതുമായിട്ട് ബന്ധപ്പെട്ട വളരെ വ്യക്തമായിരിക്കുന്ന വിവരണങ്ങൾ വീഡിയോയിലൂടെ തന്നെ ഷായി ഇമാം അടക്കം പറയപ്പെടുകയും ചെയ്തു. എന്നാൽ ആ പറയപ്പെട്ട സമയം വെച്ച് നോക്കുന്ന സമയത്ത് 3 ദിവസം മുമ്പ് തന്നെ യാത്ര ആരംഭിക്കേണ്ടതാണ്. അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ ഒരു സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. അതുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ഒരു പ്രതിസന്ധി, ആഭ്യന്തരപരമായിരിക്കുന്ന സുരക്ഷാ സംബന്ധമായിരിക്കുന്ന ഒരു പ്രതിസന്ധി വീണ്ടും പാകിസ്ഥാനിൽ നിലനിൽക്കുകയാണ്. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം മുമ്പ് ഇന്ത്യയുടെ ദേശീയ നേതാക്കൾ പറയപ്പെട്ട കാര്യങ്ങൾ വളരെ കൃത്യമാണ്. പാകിസ്ഥാൻ ഒരു പരീക്ഷണ ഭൂമിയാണ്, അത് രാജ്യമായിട്ട് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ തന്നെ അവിടെ സാധാരണഗതിയിൽ എന്ന് പറഞ്ഞ പോലെ നടക്കപ്പെടുന്ന സംഭവമാണ്. അപ്പോൾ ഒരു പ്രദേശത്തൊരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് രാജ്യത്തെ മൊത്തത്തിൽ ബാധിക്കപ്പെടുന്ന രീതിയിലാണ് പലപ്പോഴും പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട ഏത് വിഷയമുണ്ടായാലും സാധാരണഗതിയിൽ സാധിക്കാറുള്ളത്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ഈ വിഷയങ്ങൾ ഇപ്പോൾ നിലനിൽക്കപ്പെടുന്നത്. ഇനിയിപ്പോൾ ഇതിനെ അതിജീവിച്ചുകൊണ്ട് യാത്ര ആരംഭിക്കപ്പെടുക എന്ന് പറയുന്നിടത്തും വലിയ വിഷയങ്ങളുണ്ട്. ഇനി ഈ പറയപ്പെട്ട 5 രാജ്യങ്ങൾ കവർ ചെയ്ത് പോകണം. പാകിസ്ഥാൻ പോകണം, ഇറാൻ വേണം, ഇറാഖ്, കുവൈറ്റ്, സൗദി അറേബ്യ, ഇത്രയും രാജ്യങ്ങൾ കവർ ചെയ്ത് നടന്നുകൊണ്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തപ്പെടുക എന്നുള്ളത് വളരെ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. കാരണം അതിനുള്ള സമയം ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇനി കുറഞ്ഞ കാലം മാത്രമേ ബാക്കിയുള്ളൂ. ഇനി ഒരുപാടൊന്നും 2-3 മാസത്തോളം നഷ്ടപ്പെട്ടത് വലിയ നഷ്ടം തന്നെയാണ്. നടന്നെത്തപ്പെടുക എന്നുള്ളത് മാത്രമല്ല, കൃത്യമായ രീതിയിൽ രാജ്യത്തിന്റെ അവസാനം വരെ നടന്നു പോകാൻ ഏതൊക്കെ രാജ്യങ്ങൾ ഏത് തരത്തിൽ അനുമതി നൽകപ്പെടും എന്ന കാര്യത്തിലും ഇപ്പോഴും ഒരു പൂർണ്ണത കൈവരുന്നില്ല. കൃത്യമായ രീതിയിൽ ഒരു അപ്ഡേഷൻ നൽകാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഷിയാബിന് പോലും സാധിക്കുന്നില്ല എന്നുള്ളതുമാണ് സത്യം. അപ്പോൾ ഇതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഏത് തരത്തിലാണ് ഇനി മുന്നേറുക, ഏത് തരത്തിലാണ് ഇത് എത്തപ്പെടുക എന്നുള്ളത് ഇനി മുന്നോട്ടുള്ള രാഷ്ട്രീയപരമായിരിക്കുന്ന നിലവിലെ സാഹചര്യവും ചുറ്റുപാടും ഒക്കെ നോക്കിയിട്ടേ വിലയിരുത്തപ്പെടാൻ വേണ്ടി സാധിക്കൂ എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഏകദേശം ഒരു രൂപങ്ങളൊക്കെ ആയ സമയത്ത് രാജ്യത്ത് വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ വീണ്ടും അതിന് അനുമതി നൽകപ്പെടുക എന്നുള്ളത്, അത് പുറത്തുള്ള ഒരു രാജ്യക്കാരന് ആ രാജ്യത്തിലൂടെ നടന്നു പോകാൻ ഒരു അനുമതി നൽകപ്പെടുക എന്നുള്ളത് പെട്ടെന്ന് ഒരു ഘട്ടത്തിൽ അനുവദിക്കാനുള്ള സാധ്യത കുറവായിട്ടാണ് കാണുന്നത്. പിന്നെ മറ്റു മാർഗങ്ങൾ വെച്ചാൽ വാഹനം ഉപയോഗിച്ച് അല്ലെങ്കിൽ വിമാന മാർഗം അതല്ലെങ്കിൽ ട്രെയിൻ മാർഗം രൂപത്തിന്, അതായത് ലക്ഷ്യസ്ഥാനത്തിലേക്കുള്ള പ്രയോഗത്തിനുള്ള നമ്മൾ ഉപയോഗിക്കപ്പെടുന്ന മാർഗത്തിനുള്ള രൂപത്തിന് മാറ്റം വരുത്തിക്കൊണ്ട് യാത്ര തുടരേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇതിന്റെ കാര്യങ്ങൾ ആദ്യ ഘട്ടത്തിലെ പോലെ കൃത്യമായ രീതിയിൽ ഒരു അപ്ഡേഷൻ നൽകാൻ നിലവിൽ ആരുമില്ല എന്നുള്ളത് വേറൊരു വിഷയമാണ്. ഒരു പ്രതിസന്ധിയുടെ നിലനിൽക്കപ്പെടുന്നുണ്ട്. മുമ്പൊക്കെ ബ്ലോഗർമാർ, യൂട്യൂബ് ബ്ലോഗർമാരൊക്കെ അപ്പപ്പോൾ നടക്കപ്പെടുന്ന സംഭവങ്ങൾ അപ്പപ്പോൾ തന്നെ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാന കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പ്രവൃത്തിയൊക്കെ ഷിയാബ് തന്നെ ചെയ്യപ്പെടേണ്ട സ്ഥിതിയാണ്. ബ്ലോഗർമാരൊക്കെ തിരിച്ചു പോന്നു, അവരൊന്നും ഇപ്പോൾ കൃത്യമായ രീതിയിൽ അവിടെ ഇല്ലാത്തതും നമുക്ക് അപ്പപ്പോഴുള്ള വിവരങ്ങൾ കിട്ടാനുള്ള പ്രയാസമായിട്ടാണ് നിലനിൽക്കപ്പെടുന്നത്. അപ്പോൾ ഷിയാബിനെ സംബന്ധിച്ചിടത്തോളം ആ വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാം കൂടി ആലോചിച്ചുകൊണ്ട് ഈ ഒരു റിപ്പോർട്ടോ ഒരു വിഷയങ്ങളോ ജനങ്ങളിലേക്ക് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഗുണങ്ങൾ എന്താണ്, അതിൻ്റെ ദോഷങ്ങൾ എന്താണ്, അതുമായിട്ട് ബന്ധപ്പെട്ട് വല്ല പ്രയാസങ്ങളും ഭാവിയിൽ ഉണ്ടാവുമോ എന്നൊക്കെ കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷമാണ് ഏതൊരു പ്രസ്താവനയും ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് ഷിയാബ് പുറത്ത് പറയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അപ്പപ്പോൾ നടക്കപ്പെടുന്ന സംഭവങ്ങളൊക്കെ മനസ്സിലാക്കാനും വിലയിരുത്തപ്പെടാനും വേണ്ടി മറ്റുള്ളവർക്ക് സാധിക്കാതെ പോകുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ 3 ദിവസം മുമ്പ് യഥാർത്ഥത്തിൽ ആരംഭിക്കേണ്ട യാത്രാ സംബന്ധമായിരിക്കുന്ന വിഷയങ്ങൾ ഇനി തുടർന്ന് എപ്പോൾ ഉണ്ടാവും എന്നുള്ള ഒരു കൃത്യത പറയണമെങ്കിൽ ഒന്നുകിൽ യൂട്യൂബ് ബ്ലോഗർമാർ ചേർന്ന് നിൽക്കണം. അപ്പോൾ അപ്പോഴുള്ള വിവരങ്ങൾ അപ്പോൾ തന്നെ അറിയാൻ വേണ്ടി സാധിക്കും. അങ്ങനത്തെ ഒരു സാധ്യത ഇപ്പോൾ നിലവിലില്ല. ബന്ധുക്കളുമായിട്ട് ബന്ധപ്പെട്ടവരും ഇല്ല. പിന്നെ കൂടുതലും ഇപ്പോൾ മലയാളികളെക്കാണ് കൂടുതൽ
ഹിന്ദിക്കാരായ ബ്ലോഗർമാരും ഇന്ത്യക്കാരായ ചാനലുകാരുമാണ് ഷിയാബിന്റെ കാര്യങ്ങൾ അപ്പപ്പോ പരിശോധിക്കപ്പെടുന്നതും നിരീക്ഷിക്കപ്പെടുന്നതും അത് അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്നതും. അപ്പൊ യഥാർത്ഥത്തിൽ ഹിന്ദി ചാനലിൽ നിന്നാണ് പലപ്പോഴും പല വിവരങ്ങളും മലയാളം ചാനലിന് കിട്ടുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഇപ്പോൾ കിട്ടാനുള്ള സാധ്യതകൾ കാണപ്പെടുന്നത്. അതുകൊണ്ട് ആശ്രയിക്കപ്പെടുന്ന സമയത്ത് മുഴുവൻ ഇപ്പോൾ ഹിന്ദി ചാനലുകാരെയോ അല്ലെങ്കിൽ ഹിന്ദി ബ്ലോഗർമാരെയോ ആശ്രയിച്ചുകൊണ്ട് അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് നമ്മൾ പറയപ്പെട്ട ഒരു സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. ഷാബ് ഡയറക്റ്റ് ആയിട്ട് വിളിക്കാനുള്ള സംവിധാനമല്ല, വിളിക്കാച്ചാൽ ഫോൺ എടുത്ത് സംസാരിക്കാനുള്ള സാഹചര്യങ്ങളും അല്ല, മാനസികപരമായിട്ട് കുറെ പ്രയാസങ്ങൾ ഉണ്ടാവില്ല. കാരണം കൃത്യമായ രീതിയിലെല്ലാം സെറ്റപ്പ് ചെയ്ത് രൂപത്തിലാക്കിയതിന് ശേഷം വീണ്ടും വീണ്ടും ഓരോരോ പ്രതിസന്ധി അതിജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അത് ഏത് രീതിയിൽ തരണം ചെയ്യപ്പെടണം എന്ന് അറിയാത്ത അല്ലെങ്കിൽ അത് ആ രൂപത്തിൽ തരണം ചെയ്യപ്പെടാൻ സാധിക്കാത്തൊരു സാഹചര്യങ്ങൾ ഇപ്പോൾ നിലനിൽക്കപ്പെടുന്നു എന്നതുകൊണ്ട് തന്നെ ഈ പെട്ടെന്ന് അപ്പപ്പോൾ ഉണ്ടാകുന്ന വിവരങ്ങൾ നമുക്കറിയാനും വല്ലാത്ത സാവകാശം വരുന്നുണ്ട് എന്നാണ് ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും മാർഗങ്ങളിലേക്കുള്ള ലക്ഷ്യങ്ങൾ, ലക്ഷ്യത്തിലേക്കുള്ള മാർഗങ്ങൾ ഏത് തരത്തിലാണ് ഇനി പ്രയോഗിക്കപ്പെടുക എന്നുള്ള കാര്യം മാത്രമേ ഇനി അറിയാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളൂ. ഈ നിലവിലെ സാഹചര്യങ്ങളാണ് നമ്മൾ കൂട്ടി വായിച്ച് നോക്കപ്പെടുന്നത് എങ്കിൽ ഇപ്പൊ പ്രവേശനം സാധ്യമായ തന്നെ പാകിസ്ഥാനിൽ വീണ്ടും എന്തെങ്കിലും പ്രതിസന്ധിയോ വിഷയ കാര്യങ്ങളോ ഉണ്ടായാൽ പിന്നെ അവിടെ നിന്ന് യാത്ര നിർത്തിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് മറ്റു വാഹനങ്ങൾ ഉപയോഗിച്ച് യാത്ര ചെയ്യപ്പെടേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതല്ലെങ്കിൽ പിന്നെ മടക്ക യാത്രയാണ്, തിരിച്ചു പോന്നിട്ട് പാകിസ്ഥാനിന്റെ അതിർത്തിയിൽ വന്നതിന് ശേഷം പിന്നെ വിമാനമാർഗം ഉപയോഗിച്ചിട്ട് അടുത്ത രാജ്യത്തേക്ക് പോകേണ്ടി വരും. അങ്ങനത്തെ ഒരു ക്രിട്ടിക്കലായിരിക്കുന്ന ഒരു പ്രതിസന്ധിയിലൂടെ തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാനിൽ എത്തിക്കുകയാണെങ്കിൽ സ്ഥിതി തന്നെയാണ്, ഒരു രാഷ്ട്രീയപരമായിരിക്കുന്ന ഒരു പ്രതിസന്ധി. സാധാരണഗതിയിൽ പാകിസ്ഥാൻ അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടി സുരക്ഷാ മേഖല എന്ന് പറയുന്നത് ഇറാൻ തന്നെയാണ്. പക്ഷെ അവിടെയും ഇവിടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ മറ്റു രാജ്യത്തിലെ പൗരന്മാർ യാത്ര ചെയ്യുമ്പോൾ അതിന് ഏത് തരത്തിലാണ് ഗവൺമെന്റ് കാണുക, അതിന് അതുകൊണ്ട് എന്താണ് ആ ഗവൺമെന്റ് ഗുണം ഉണ്ടാവുക, എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിൽ ഇതിനെ അതിജീവിക്കേണ്ടത് എങ്ങനെയാണ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറെ വിഷയങ്ങൾ അവിടെയും ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിനെയും കൂടി അതിജീവിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, യാത്ര ആരംഭിക്കാൻ. അല്ലെങ്കിൽ അവിടെ എത്തിയതിന് ശേഷം രണ്ടാം ഘട്ടത്തിൽ വീണ്ടും ഈ യാത്ര തുടർന്ന സംബന്ധമായ രീതിയോ അല്ലെങ്കിൽ നിയമപരമായിരിക്കുന്ന വിഷയത്തെക്കുറിച്ചോ പഠിച്ചിട്ട് ചെയ്യണം. ഇവിടെ വിഷയം വരുന്നത് ഇതെല്ലാം കൂടി രൂപത്തിലാക്കിയിട്ട് പോകപ്പെടുന്ന സമയത്തുണ്ടാകുന്ന സമയത്തിന്റെ ഒരു വിഷയമാണ്. 2023 ഹജ്ജ് എന്ന് പറയപ്പെടുന്ന സമയത്ത് ഇനി ഒരുപാട് മാസങ്ങളൊന്നും ബാക്കിയില്ല. അപ്പോൾ നടന്നുള്ള യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഈ പറയപ്പെട്ട രീതിയിൽ ഈ 104,000 വരെ നടന്നുള്ള യാത്രക്കുള്ള സമയം വളരെ കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇനി ഏത് തരത്തിലാണ് ഗവൺമെന്റ് തലത്തിൽ നിന്ന് ഇതിന് അനുമതി നൽകപ്പെടുക, ഏത് തരത്തിൽ അനുമതി നൽകപ്പെട്ടാലാണ് സുരക്ഷാ സംബന്ധമായിരിക്കുന്ന വിഷയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ലക്ഷ്യത്തിലെത്തുക എന്നതിനെ കുറിച്ചാണ് പഠിക്കുകയും മനസ്സിലാക്കപ്പെടുകയും ചെയ്യുന്നത്. ഏതാണെങ്കിലും തൊട്ടടുത്ത ദിവസം ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വിവരങ്ങളും കൂടി കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഹിന്ദി ചാനലുകാരും ഹിന്ദിക്കാരുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ഏത് തരത്തിലുള്ള അപ്ഡേഷനാണ് അവർക്ക് പുതുതായിട്ട് കിട്ടിയത് എന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ നിലനിൽക്കപ്പെടുന്നത്. അപ്പോൾ എപ്പോഴും ഹിന്ദി ചാനലുകാരും ഹിന്ദി യൂട്യൂബ് ബ്ലോഗർമാരും ഒക്കെ ഷിയാബുമായിട്ട് ബന്ധപ്പെടുകയും പുതിയ പുതിയ അപ്ഡേഷൻ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ അവർക്ക് ഷിയാബ് പറഞ്ഞു കൊടുക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിൽ വിഷയം എന്ന് പറഞ്ഞാൽ ഷിയാബിനെ എതിർക്കപ്പെടുന്നവരും വിമർശിക്കുന്നവരും ആക്ഷേപിക്കുന്നവരൊന്നും ഹിന്ദി തട്ടകത്തിൽ തീരെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി വേണ്ട രീതിയിൽ 100% പ്രോത്സാഹനം നൽകപ്പെടുന്ന ചാനലുകാരും ബ്ലോഗർമാരും ഹിന്ദി ബെൽറ്റിലുള്ളവരാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ട് തന്നെ അയാളുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഹിന്ദി ബ്ലോഗർമാരും ഹിന്ദി ചാനലുകാരും ഹിന്ദി അതുമായിട്ട് ബന്ധപ്പെടുന്നവർ മുഴുവനും ഈ ഷിയാബുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുകയും അപ്പപ്പോഴുള്ള വിവരങ്ങൾ അവരോട് അപ്ഡേഷൻ ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തീർച്ചയായിട്ടും ഹിന്ദി ചാനലുമാരായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ പുതിയ ഉണ്ടാവുന്നതാണെങ്കിൽ അബൻ മീഡിയയിൽ തീർച്ചയായിട്ടും അത് അപ്ലോഡ് ചെയ്യപ്പെടുന്നതാണ് എന്നുള്ള വിവരങ്ങൾ അറിയിക്കുകയാണ്.